ഹലോ ഗൈസ്, മൂന്നാറിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വട്ടവട എന്ന ഗ്രാമത്തിൽ എത്തിച്ചേരാം. വൈകുന്നേരം 5 മണി വരെ മാത്രമേ ചെക്ക് പോസ്റ്റ് വഴി അകത്തേക്ക് പ്രവേശനമുള്ളൂ. 5 മണിക്ക് ശേഷം റിസോർട്ട് ബുക്കിംഗ് ഉള്ളവരെ മാത്രമേ അകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ. അതുപോലെ ഉള്ളിലേക്ക് കയറിയവരെ 6 മണിക്കുള്ളിൽ തിരിച്ചിറങ്ങുകയും വേണം. നമ്മൾ ആദ്യം ഒരു ഹണി മ്യൂസിയം കാണാനാണ് കയറിയത്. 23 ടൈപ്പ് തേനീച്ചകളെക്കുറിച്ച് അവർ നമുക്ക് പറഞ്ഞു തരികയും അതിൻ്റെ തേൻ കാണിച്ചു തരികയും ചെയ്തു. പിന്നെ അതിനുള്ളിൽ ക്യാമറ അലൗഡല്ല. വട്ടവടയിലെ ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്നത് സ്ട്രോബെറി ഫാമാണ് കേട്ടോ ഇവിടെ. അതുപോലെ പലതരത്തിലുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസും ഫ്ലവേഴ്സും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ഫ്രഷായിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. ഏകദേശം 28 കിലോമീറ്റർ വട്ടവട ചുറ്റി കാണാനുള്ള ട്രക്കിങ്ങും അവൈലബിൾ ആണ്. വട്ടവട വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ വട്ടവട ഗ്രാമം മുഴുവനായി ആസ്വദിക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാനലിലെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.